നമസ്കാരം എല്ലാവർക്കും എംലൈഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രസകരമായ ഒരു ഗെയിം ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അറിയാലോ, നമ്മളൊക്കെ വീടിനുള്ളിൽ അടക്കപ്പെട്ടിരിക്കുന്ന സമയമായതുകൊണ്ട് കുട്ടികൾ രാവിലെ ഒരു ഗെയിം കളിക്കുന്നത് കണ്ടു. ആ ഗെയിം എങ്ങനെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം എന്നുള്ള എൻ്റെ ഒരു അന്വേഷണമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. രസമുള്ളൊരു ഗെയിം, ജിയോ ഗസ്സർ എന്നാണ് ഗെയിമിൻ്റെ പേര്. എനിക്ക് തോന്നുന്നു ലോകത്ത് ഏറ്റവും കൂടുതൽ സ്കൂൾ കുട്ടികളും അതുപോലെ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരു പഠന ഉപകരണമായി ഉപയോഗിക്കുന്ന ഒരു ഗെയിം കൂടിയാണ് ജിയോ ഗസ്സർ. ഒരു സ്വീഡിഷ് ഐ ടി കൺസൾട്ടൻ്റ് 2013 ആണ് ഇത് അവതരിപ്പിക്കുന്നത്. ഒരു മെയ് മാസത്തിലാണ് അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത്. ആൻറ്റൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ആൻറ്റൺ വാലൻ എന്നാണ് യഥാർത്ഥ പേര്. അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ കൺസൾട്ടൻ്റാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. അദ്ദേഹത്തിന് നന്നായിട്ട് ജാവാ സ്ക്രിപ്റ്റിങ്ങൊക്കെ അറിയാം. പക്ഷേ ഇതിനിടയിൽ അദ്ദേഹം സമയം കിട്ടുമ്പോഴൊക്കെ ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂ ഒന്ന് നോക്കും. ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂ നോക്കിയിട്ട് ഓരോരോ വിദൂര സ്ഥലങ്ങൾ നോക്കുന്ന ഒരു ഒരു ശൈലിയാണ് പുള്ളിയുടേത്. അപ്പോഴാണ് അതിനകത്തൊരു ഗെയിം താല്പര്യം അദ്ദേഹം കണ്ടെത്തുകയും അതിനനുസരിച്ചൊരു ഗെയിം ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. അതിമനോഹരമായ ഒരു ഗെയിമാണ്, വളരെ സിമ്പിളാണെങ്കിലും അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂവിനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചില സ്ഥലങ്ങളുടെ മാപ്പ് തരും. ആ മാപ്പിൽ ചില പ്രത്യേക സാഹചര്യങ്ങളൊക്കെ നമുക്ക് നോക്കിക്കാണാൻ കഴിയും. ചിലപ്പോൾ ആകാശം കിട്ടും, സ്ട്രീറ്റ് കിട്ടും, കെട്ടിടങ്ങൾ കിട്ടും, കെട്ടിടത്തിലേക്കുള്ള ചില അടയാളങ്ങൾ കിട്ടും, ചില വെജിറ്റേഷൻസൊക്കെ അവിടെ കാണും, ചില ആളുകളെയൊക്കെ കാണും, അവരുടെ വസ്ത്രധാരണങ്ങൾ കാണും, ചില പെയിൻറ്റിങ്ങുകൾ കാണും, ചില ബോർഡുകൾ കാണും. ഇതൊക്കെ കണ്ടിട്ട് ഏതാണ് ആ സ്ഥലമെന്ന് നമ്മൾ ഗസ് ചെയ്യണം. കറക്റ്റായിട്ട് ഗസ് ചെയ്താൽ നമുക്ക് 5000 പോയിന്റ് കിട്ടും. ഒരാൾക്ക് 5 ഗെയിമാണ് ഒരു റൗണ്ടിൽ കളിക്കാൻ കഴിയുക. പരമാവധി നേടാൻ കഴിയുന്ന പോയിന്റ് 25000. 25000 പോയിന്റും നേടിയ ആളുകളും ഈ ഗെയിമിനകത്തുണ്ട്. അങ്ങനെയുള്ള ലിസ്റ്റൊക്കെ നമുക്ക് കാണാം. ഇതൊരു ഗ്രൂപ്പ് ഗെയിമായിട്ട് കളിക്കാം, ഇൻഡിവിജ്വലായിട്ട് കളിക്കാം, വലിയ കോമ്പറ്റീഷൻസ് വേണമെങ്കിൽ സംഘടിപ്പിക്കാം. ഒരുപാട് സാധ്യതകളുള്ള സംവിധാനമാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ച് പെയ്ഡ് വെർഷനായി മാറിയിട്ടുണ്ട്. കാരണം ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂ എന്ന് പറയുന്നത് ഗൂഗിൾ നൽകുന്ന ഒരു സേവനമാണ്. ആ സേവനത്തിന് അവർ വാടക ഈടാക്കി തുടങ്ങിയപ്പോൾ ജിയോ ഗസ്സറിന് ഒരു വാടകയുണ്ട്. എന്നാലും എല്ലാ സ്കൂളുകളിലും വാങ്ങിച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. നമുക്കൊരു ഗെയിം ഒന്ന് നോക്കാം. രണ്ട് രീതിയിലുള്ള മാപ്പുണ്ട് ഇവിടെ. നമുക്ക് ലോകത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അല്ലെങ്കിൽ ലോകം തന്നെ നമ്മുടെ മുന്നിലുള്ളതുണ്ട്. തൽക്കാലം നമുക്കൊരു ഫ്രീ ഗെയിം കളിച്ചു നോക്കും. കാരണം ഞാൻ പറഞ്ഞു പെയ്ഡ് വെർഷനാണ് കൂടുതൽ രസകരം, എങ്കിലും ഗെയിം എന്താണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. നോക്കാം, ഒരു പ്ലേ ഫ്രീ നോക്കാം. ക്ലിക്ക് ചെയ്യാണ്, ദാ ലോഡ് ചെയ്യാൻ അല്പം സമയമൊക്കെ എടുക്കും ചിലപ്പോൾ ലോഡ് ചെയ്യാൻ. എന്നാലും ആ ലൊക്കേഷൻ കണ്ടുപിടിച്ച് ലോഡ് ചെയ്ത് കൊണ്ടുവരേണ്ട അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടാണ്. ദ മാപ്പ് വന്നു കഴിഞ്ഞു, ഇനി അതിൻ്റെ ഒരു ബാക്കി വെർഷനാണ് വരേണ്ടത്. ദാ വന്നു, കണ്ടല്ലോ, ഇതാണ് സ്ഥലം. ചോദ്യം വളരെ ലളിതമാണ്. നിങ്ങൾക്ക് ആ വിഷ്വൽ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് മാറിയത്. ഈ വിഷ്വൽ കണ്ടല്ലോ, ഇത് ഏതാ സ്ഥലം? ഗസ് ചെയ്താൽ 5000 പോയിന്റ് എനിക്ക് കിട്ടും. നിങ്ങൾ ഗസ് ചെയ്താൽ ഞാനിവിടെ കാണിക്കാം. നമുക്ക് ഗസ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ചില കാര്യങ്ങൾ ഉണ്ട്. ഒന്ന്, ഇവിടെ ഒരു കോമ്പസ് ഉണ്ടല്ലോ, വടക്ക് എങ്ങോട്ടാണ് സൗത്ത് എങ്ങോട്ടാണെന്ന് സൂചിപ്പിക്കുന്ന കോമ്പസ് ഉണ്ട്. പിന്നീട് നമുക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള സംവിധാനം. ഞാനൊന്ന് മൂവ് ചെയ്ത് നോക്കണം, ഇങ്ങനെ ഇതിലൊന്ന് തൊട്ട് നോക്കണം, ഇങ്ങോട്ടൊന്ന് മൂവ് ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഒരു അടയാളം കിട്ടണമല്ലോ. ഒന്ന് നോക്കട്ടെ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ട് പോയി നോക്കട്ടെ. ഒരു രക്ഷയില്ല, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇങ്ങോട്ട് നോക്കാം. ഇവിടെ ഈ മുകളിലോട്ട് നോക്കട്ടെ, അവിടെ ഒന്നും ഒരു രക്ഷയില്ല, ഒരു അടയാളം പോലും കാണുന്നില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് നോക്കട്ടെ. വീണ്ടും ദാ ഇവിടെ മതിൽ കെട്ടിയിരിക്കുന്നു. ഒരു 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 എന്താ പറയുക, ഒരു കായലും കടലും ഒക്കെ ചേർന്ന സ്ഥലമാണ്. അതിൽ കുറേ ഈ കല്ല് കണ്ടല്ലോ, ഈ കല്ല് കാണാൻ നമ്മുടെ ഈ വിഴിഞ്ഞത്തൊക്കെ ഇടുന്ന ആ ഒരു കല്ലുണ്ടല്ലോ, തുറമുഖം കിട്ടാനായിട്ട് 3 വശം പൊങ്ങിയിരിക്കുന്ന കല്ലിൻ്റെ ഒരു ശൈലിയാണ്. അപ്പോൾ ഏതോ ഒരു എന്താ ഒരു കടൽ പാലം കെട്ടുന്ന സ്ഥലമാണെന്ന് ഊഹിക്കാം. ഒന്ന് വീണ്ടും വീണ്ടും ലെഫ്റ്റിലോട്ട് പോട്ടെ, ഒന്നുകൂടെ ഒന്നുകൂടെ വീണ്ടും വീണ്ടും പോട്ട് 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 പോട്ട്. എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാതിരിക്കത്തില്ല. പറ്റ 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 പറ്റ, ഇങ്ങോട്ട് വീണ്ടും വീണ്ടും പോട്ടോ. അതാ കടലിൻ്റെ സൈഡിൽ പാലം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വടക്കോട്ടാണ് കൂടുതൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നോക്കാം നോക്കാം, ഇങ്ങോട്ടൊക്കെ അത് കംപ്ലീറ്റ് കടൽ മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് കടലേ ഉള്ളൂ. കുറച്ച് ഇനി വലത്തോട്ട് പിടിച്ചേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കട്ടു. ആ വരട്ടെ വരട്ടെ വരട്ടെ, വെള്ളമാണ്. ഇവിടെ ഈ റോഡൊന്നും കണ്ടിട്ട് ദാതാ ഇവിടെ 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 ഇങ്ങോട്ട് പിടി ഇങ്ങോട്ട് പിടി ഇങ്ങോട്ട് പിടി. ഈ ഭാഗത്തോട്ട് വന്ന് ഇവിടെ ഒരു പമ്പിൻ്റെ ഒരു സിഗ്നൽ കാണും പോലെ തോന്നുന്നു. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഇതിനകത്ത് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ നോക്കാം. എന്തെങ്കിലും ഒരു അടയാളം കിട്ടിയാൽ നമുക്ക് ഗസ് ചെയ്യാം. ഇവിടെ ഒരു പി കാണുന്നുണ്ട്.
പാർക്കിങ്ങിൻ്റെ പി ആണ്. അപ്പോൾ അവിടെ പാർക്കിംഗ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്ക് ചെയ്യുന്ന വാഹനത്തിൻ്റെ ഏതെങ്കിലും ഒരു നമ്പർ കിട്ടിയാൽ, പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ കണ്ടാൽ അതിൻ്റെ ഒരു നമ്പർ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഊഹിക്കാം ഏത് രാജ്യത്താണ് നിങ്ങൾ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചല്ലോ, ഇതാ ഇതെല്ലാം ബ്ലർ ചെയ്തിരിക്കുകയാണ്. ഇവർ കളിക്കാൻ അറിയാവുന്ന ആളുകളാണ് ഗെയിം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് അർത്ഥം. പോട്ട് പോട്ട് ഇടത്തോട്ട് പിന്നെ ഇങ്ങോട്ട് എന്തെങ്കിലും ക്ലൂ കിട്ടും. എവിടെയെങ്കിലും ഒരു ക്ലൂ ഇല്ലാതെ ഒരു ഗെയിം തരുമോ? വെജിറ്റേഷനൊക്കെ കണ്ടിട്ട് ഇതിങ്ങനെയാണ് നിൽക്കുന്നത്. ഒരു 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 എന്താ പറയുക, നല്ല ഹൈവേ ആണ്, ഒരു ടു വേ എന്ന് പറയാവുന്ന ഒരു ശൈലി തന്നെയാണ് ചെയ്തിട്ടിരിക്കുന്നത്. പക്ഷെ ശരിക്കും പാർക്കിംഗ് ഏരിയയൊക്കെ ഉണ്ട്, കടലിലോട്ട് പാലിറങ്ങി നിൽപ്പുണ്ട്. ഇത് എവിടെയാണെന്നൊരു ഗസ് ചെയ്യുക എന്നുള്ളത്. വീണ്ടും മുകളിലോട്ട് പോട്ടെ. ഒരു ഒരു ഇവിടെ ഇതെന്താണ്? ഇത് വെറും പോസ്റ്റാണ്, അതിനകത്ത് വല്ല അടയാളുണ്ടോ നോക്കട്ടെ. ഒന്ന് ഒന്ന് സൂം ചെയ്ത്, ഇല്ല, രക്ഷയില്ല. ഒരു ഗസ് ചെയ്യാനായിട്ട് ഒരു ഐഡിയ ഇല്ല. ഇങ്ങോട്ടെ വേണ്ട വേണ്ട വേണ്ട, സമയം ഓടിപ്പോവാണ്. ഇനി സമയം വെച്ചുള്ള ഗെയിം അല്ല ഇത്, സമയം വെച്ചുള്ള ഗെയിം ഉണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് എടുത്തത്, സമയം വെച്ചുള്ള ഗെയിം അല്ല. സമയം വെച്ചാണെങ്കിൽ ഇപ്പോൾ പെട്ടുപോയനെ, ആ കുറച്ച് സെക്കൻഡ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ മുന്നോട്ട് ഓടിപ്പോ. ഈ റോഡേ കൂടെ ഒരു ഓട്ടോ ഓടിയോ അല്ലേ, ഒരു കാര്യമായിട്ട് ഒരു ഓട്ടോ ഒന്ന് ഓടി നോക്കും. കുറേ ദൂരം അങ്ങോട്ട് പോയി നോക്കാം. സ്പീഡി പോട്ട്, സ്പീഡി പോട്ട്, സ്പീഡി പോട്ട്. ഓരോരോ സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ മുന്നോട്ടൊന്ന് പോവുകയാണ്. വരട്ടെ, സ്പീഡ് സ്പീഡ് വരട്ടെ, സ്പീഡ് വരട്ടെ, സ്പീഡ് വരട്ടെ, സ്പീഡ് വരട്ടെ. ഈ ഇടത് ലെഫ്റ്റ് സൈഡിലോട്ട് പിടിക്കട്ടെ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, ആ ഇങ്ങോട്ട് പിടിക്കട്ടെ. ഇതാ ഇവിടെയൊക്കെ വരുമ്പോൾ അതാ ഇവിടെ ഈ ഇത് നോക്കട്ടെ. താവട്ടെ, ഇപ്പുറ സൈഡ് ഈ വശത്തോട്ട് വരട്ടെ. പെപ്സിയുടെ ചിഹ്നമുണ്ടല്ലേ. പെപ്സി ഉണ്ട്, കുപ്പികളൊക്കെ ഉണ്ട്. ഇതൊരു ജാപ്പനീസ് ഭാഷയിൽ എഴുതിയിരിക്കുന്ന പോലെ തോന്നുന്നു. കുറച്ചുകൂടെ ഇങ്ങോട്ട് പോട്ടെ. ആളുകളുണ്ട്, ആളുകളെയൊക്കെ ബ്ലർ ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വയ്യ. എന്തായാലും മുന്നോട്ടൊന്ന് പോയി നോക്കുകയാണ്. ഇപ്പം ജപ്പാനീസ് ഭാഷയിലാണ് പലതും കാണുന്നത്. അപ്പോൾ ഒരു ഒരു ഊഹമായി ജപ്പാൻ ആയിരിക്കും. ജപ്പാൻ്റെ ഏതോ കടൽത്തീരമാണ്. അപ്പോൾ കടലിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ നീല നിറവും അതോടൊപ്പം ഒരു പച്ച നിറവും കണ്ടത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയാമോ? ഞാൻ നേരത്തെ നോക്കിയപ്പം ഡബിൾ കളർ ഉള്ള ഒരു കടൽ ഞാനിവിടെ കണ്ടിരുന്നു. അപ്പോൾ അത് ഒരു സൂചനയാണ്. ജപ്പാനിൽ ചില മേഖലകൾ അങ്ങനെ രണ്ട് നിറത്തിലുള്ള വെള്ളം കാണാറുണ്ട്. അപ്പോൾ എന്തായാലും അധികം ഒന്നും കാണുന്നില്ല. അപ്പോൾ ഒരു വൈൽഡ് ഗസ് അങ്ങ് നടത്തി നോക്കിയാലോ, ജപ്പാനിൽ ആണ് എന്ന് വിചാരിക്കാം. ജപ്പാനിലെ കടലുമായി ബന്ധിപ്പിച്ച് വരുന്ന ഏതെങ്കിലും ഒരു സ്ഥലം ഞാൻ ഗസ് ചെയ്യാണ്. പ്രത്യേകിച്ച് കടലും എന്താ പറയുക, ഒരു കായലുമായി ബന്ധിപ്പിച്ചോ അല്ലെങ്കിൽ കടലും മറ്റൊരു കളർ വ്യത്യാസമുള്ള സ്ഥലവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ചെയ്യാം. ഇപ്പോൾ മാപ്പിലേക്ക് എടുക്കുകയാണ്. ജപ്പാൻ, ജപ്പാനിൽ നോക്കാം. ജപ്പാനിലെ ഇപ്പോൾ ഏകദേശം ഇപ്പം നമുക്ക് ഒസാക്ക നല്ല സ്ഥലമാണ്, കേട്ടാൽ തന്നെ ഒരു സുഖമുണ്ട്. അപ്പോൾ ഒസാക്ക ഒന്ന് അടിക്കുകയാണ്. ഇവിടെ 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 ഈ സൈഡിലായിട്ട്. ഓക്കെ, ഞാൻ ഇവിടെ ഫിക്സ് ചെയ്യണം. സിമ്പിൾ, യഥാർത്ഥ സ്ഥലം നിഗാറ്റ ആയിരുന്നു. ഞാൻ ക്ലിക്ക് ചെയ്ത് കോബിലായി പോയി. നമ്മൾ സ്ഥലം മാറുക എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ചെറിയ ദൂര വ്യത്യാസമേ മാറിയുള്ളൂ. വെറും 482 കിലോമീറ്റർ മാത്രം മാറിപ്പോയി. ഏകദേശം തിരുവനന്തപുരവും കോഴിക്കോടും പോലുള്ള വ്യത്യാസം, അത്ര വ്യത്യാസം വന്നോളൂ. എന്നാലും നമ്മൾ ലെപ്പാൻ പോലുള്ള സ്ഥലത്ത്, നമുക്ക് അറിഞ്ഞുള്ള സ്ഥലത്ത് നമ്മൾ എത്തിയില്ലേ. പോയിന്റ് കിട്ടി എനിക്ക്, 3930 പോയിന്റ് കിട്ടി. നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു സ്ഥലത്തെ ഇതുപോലെ ഗസ് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഗെയിമാണിത്. നിങ്ങളെല്ലാവരും കളിച്ചു നോക്കണം. എന്തായാലും നമ്മൾ ഇപ്പോൾ ലോക്ക്ഡ് ഇൻ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുറത്താക്കാൻ പറ്റാത്തത് കൊണ്ട്, എന്നാൽ പുറത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും സ്ഥലങ്ങളെ അറിയാനും ആ സ്ഥലങ്ങളുടെ യഥാർത്ഥ വ്യൂ എന്താണെന്ന് അറിയാനുമുള്ള ഒരു ഗെയിം എന്ന നിലയിൽ ഈ ജിയോ ഗസ് ഒന്ന് കളിച്ചു നോക്കുക. കളിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. ഈ പ്രോഗ്രാം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് BS ചന്ദ്രമോഹൻ. ഒരു തമാശ എന്ന നിലയിൽ മാത്രം ഈ പ്രോഗ്രാമിനെ കാണുക. നാളെ മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നു.